അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വിശേഷം പറയാനാണ് എന്ന കാര്യം ഈ സെഗ്മെന്റിൽ നിന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. അത് വളരെ പോസിറ്റീവായിട്ടൊരു വാർത്ത കൂടിയാണ് അല്ലേ? അതെ, ബ്ലെസ്സിയുടെ ആട് ജീവിതം, അതെന്തായാലും പ്രേക്ഷകർ മറക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ആട് ജീവിതം എന്താ നിറഞ്ഞ പ്രേക്ഷകർ പിന്തുണയോടെയാണ് ബോക്സ് ഓഫീസ് തകർത്ത ഒരു ചിത്രം കൂടിയാണ്. ഒരു കാത്തിരിപ്പിനൊടുവിലാണ് ചിത്രം വന്നത്. വലിയ എഫേർട്ട് ഇട്ട് ചെയ്തൊരു പടമാണ്. ഇതൊക്കെ പ്രേക്ഷകർ അറിയാവുന്ന കാര്യമാണ്. എന്താണ് ഇപ്പോഴത്തെ വിശേഷം അല്ലേ? ഓസ്കർ നോമിനേഷനായുള്ള തയ്യാറെടുപ്പുകൾ നമ്മുടെ ആടുജീവിതം ടീം ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുന്നിൽ പ്രത്യേക പ്രദർശനങ്ങളും ചർച്ചകളും പുരോഗമിക്കുകയാണ്. പ്രശസ്ത സംവിധായകൻ ബ്ലെസ്സി തന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ആടുജീവിതം ഓസ്കർ അവാർഡിന് പരിഗണിക്കാനുള്ള പ്രാഥമിക തയ്യാറെടുപ്പുകൾക്കായി അമേരിക്കയിലെത്തി. ന്യൂയോർക്കിലെ ട്രൈബേക്ക ഫിലിം സെന്ററിൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട സിനിമാ നിരൂപകർക്കായി ആടുജീവിതം പ്രദർശിപ്പിച്ചു. തുടർന്ന് NBC അവതാരിക എലൈന പാറ്റന്റെ ചോദ്യങ്ങൾക്ക് ബ്ലെസ്സി സിനിമയുടെ പിന്നാമ്പുറ കഥകൾ പങ്കുവച്ചു. പ്രത്യേക ക്ഷണം ലഭിച്ച 24 വാർത്താ സംഘവുമായി ആടുജീവിതം കാണാനെത്തിയ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. I found it extremely compelling and the visuals are really beautiful. I loved it. It was painful. Visually it's amazing and it's a really a heavy story but a good one to watch and understand. I watched the movie. I loved the movie. I knew it was a true story. കാലിഫോർണിയയിൽ നടന്ന പ്രദർശനത്തിൽ AR റഹ്മാനും പങ്കെടുത്തു. 24 USA.